ഹലോ വെൽക്കം ബാക്ക്. അപ്പോൾ ഞങ്ങൾ ദുബായിൽ ഫെസ്റ്റിവൽ സിറ്റിയിൽ പോയിട്ട് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തിയിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞങ്ങൾ മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ആ ഒരു ടൈമിലാണ് പോയത്. അപ്പോൾ മോൾക്കൊരു സ്വെറ്ററും അതുപോലെ ഒരു ഡ്രസ്സൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ സെൻട്രൽ പോയിൻറ്റിലേക്കാണ് ഷോപ്സിൽ പോയത് ഞങ്ങൾ. അപ്പോൾ അവിടെ ഒത്തിരി കുറേ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ള. അപ്പോൾ ഞാൻ എല്ലാം ഒക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബേബി ഐറ്റംസ് മാത്രമല്ല ബാക്കിയുള്ള ഐറ്റംസും ഒക്കെ അവിടെ നിന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു 1 ഇയറിന് താഴെയുള്ള കുട്ടികൾക്കുള്ള ബേബി സ്യൂട്ട്സ്, അതുപോലെ സ്ലീവ് സ്യൂട്ട്, ഫുൾ സ്ലീവുള്ള അങ്ങനത്തെ കുറേ ഡ്രസ്സുകളൊക്കെയാണ്. അതുപോലെ സോക്സ്, മിറ്റൻസ്, ഹാറ്റ്സ് അങ്ങനെ എല്ലാം ഉണ്ട് ഇതിൽ തന്നെ. ഇത് പിന്നെ ഗേൾസിനൊക്കെയുള്ള, ബേബി ഗേൾസിനൊക്കെയുള്ള സ്വെറ്റർ, അതുപോലെ ടീഷർട്ട്, വിൻ്റർ ഡ്രസ്സ് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. അപ്പോൾ എല്ലാം നല്ല ബ്യൂട്ടിഫുള്ളാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിലും അതുപോലെ തന്നെ ഗേൾസിനൊക്കെ പറ്റിയ ടീഷർട്ട്സ്, അതുപോലെ തന്നെ ഫ്രോക്ക്, ജീൻസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സിമ്പിൾ ആയിട്ടുള്ള ടീഷർട്ട്സ് അങ്ങനത്തെയൊക്കെ ഉണ്ട്. ഇത് പിന്നെ ബോയ്സിൻ്റെ സെക്ഷനാണ്. അതുപോലെ തന്നെ ജാക്കറ്റ് ടൈപ്പ് ടീഷർട്ട്, ജീൻസ്, ഷർട്ട്സ് അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ ബോയ്സിൻ്റെ നമ്മൾ അത്രയ്ക്ക് ഞാൻ നോക്കിയിട്ടില്ല, പിന്നെ ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്തെന്ന് മാത്രം. ഈ സെക്ഷൻ പിന്നെ ആക്സസറീസ് ആണ്. എല്ലാ ഐറ്റംസ് ആക്സസറീസും ഉണ്ട്. ഹെയർ ബാൻഡ്സ്, അതുപോലെ തന്നെ ക്ലിപ്സ്, റിബൺ, ബാങ്കിൾ അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ പറ്റുന്ന നല്ല കളർഫുൾ ബാഗ്സിൻ്റെ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഡിഫറെൻറ്റ് കളേഴ്സിലൊക്കെ നല്ല ബാഗൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അധിക ടൈമൊന്നും ഞങ്ങൾ അവിടെ നിന്നില്ല. അപ്പോൾ ഒരുപാട് ഷോപ്സിലൊക്കെ കയറി ഇറങ്ങിയതുകൊണ്ട് തന്നെ ടൈം പോയത് തീരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഷോപ്പ് നോക്കുമായിരുന്നു. ഒരു 3 മണിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ടൈം. അപ്പോൾ പിന്നെ ഞങ്ങൾ KFC ആണ് കഴിച്ചത്. അപ്പോൾ ഞാൻ മോളെയും കൊണ്ട് അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. ഒക്കെയാണ് പോയി ഓർഡർ ചെയ്തതും എല്ലാം കൊണ്ടുവന്നതൊക്കെ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇവിടെ ഫെസ്റ്റിവൽ സിറ്റിയിൽ വാട്ടർ ഫൗണ്ടെയിൻ ഷോസ് കാണിക്കുന്നുണ്ട് ഒരു ഫിക്സ്ഡ് ഇൻ്റർവെല്ലിൽ. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 7 മണിയുടെ ഷോ കണ്ടിട്ട് പോവാമെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ആ ഒരു 7 മണി വരെ അവിടെ എങ്ങനെയെങ്കിലുമൊക്കെ സ്പെൻഡ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ അത്രയും ടൈം ഐക്കിയ ഷോപ്പിലേക്ക് പോയി. അപ്പോൾ ഒന്നും വാങ്ങാനൊന്നുമില്ല, വെറുതെ ഞങ്ങൾ അവിടെ ഐറ്റംസൊക്കെ ഇങ്ങനെ നോക്കി. അപ്പോൾ ഒരുപാട് നല്ല ഡെക്കർ ഐറ്റംസ്, അതുപോലെ ഫേർണിച്ചേഴ്സ് അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഐക്കിയ ഷോപ്പിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ, അവരെല്ലാം ഇങ്ങനെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ കിച്ചൺ ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ ഒരു കിച്ചൺ തന്നെ അവരിങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എല്ലാ ഐറ്റംസും ഉണ്ട്. നല്ല നല്ല ബ്യൂട്ടിഫുൾ കിച്ചൺ, പിന്നെ സോഫ സെറ്റ്, അതുപോലെ തന്നെ കംഫി ബെഡ് സെറ്റ് അങ്ങനത്തെ എല്ലാം ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഒരു ബെഡ്റൂമൊക്കെ അവർ സൂപ്പറായിട്ട് അറേഞ്ച് ചെയ്ത് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള ബെഡ്, അതുപോലെ തന്നെ കോട്ട്, കേർട്ടൈൻസ് അങ്ങനെ എല്ലാം വെച്ചിട്ട്. പിന്നെ 7 മണി ആവാനായപ്പോൾ ഞങ്ങൾ ആ ഷോ നടക്കുന്ന അവിടേക്ക് വന്നു, പുറത്തേക്ക്. അപ്പോൾ മോളൊക്കെ ഭയങ്കര ഇങ്ങനെ എന്തോ കാണാമെന്നുള്ളതിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ഇരിക്കുകയാണ്. അവൾക്ക് അറിയൊന്നുമില്ലല്ലോ എന്താണെന്നൊന്നും. അപ്പോൾ ഈ ഒരു വാട്ടർ ഫൗണ്ടെയിനിലാണ് ഈ ഷോ കാണിക്കുന്നത്. അപ്പോൾ മോളിതാ നല്ല കുട്ടിയായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, എന്താ സംഭവം എന്നൊന്നും അറിയാതെ. അപ്പോൾ നല്ല ഭംഗിയുള്ള ലൈറ്റ് ആൻഡ് ലേസർ ഷോ ഒക്കെ കണ്ടിട്ട് ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ അറിയിക്കാം. അപ്പോൾ അതുവരെ സ്റ്റേ ഹാപ്പി, സ്റ്റേ സേഫ്.